ഭരണഘടനാ സംവിധാനങ്ങളെ പോലും അട്ടിമറിക്കപ്പെടുന്ന ഭരണകൂട നിലപാടുകളും നീതിന്യായ സംവിധാനങ്ങളെ തകർക്കുന്ന പ്രവർത്തനങ്ങളും മതേതര രാജ്യത്തിന് വെല്ലുവിളിയാവുന്നതായി കാഞ്ഞിരപ്പള്ളി മഹൽ ജമാഅത്ത് കോർഡിനേഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗം ഭരണഘടനാ സംവിധാനങ്ങളെ പോലും അട്ടിമറിക്കപ്പെടുന്ന ഭരണകൂട നിലപാടുകളും നീതിന്യായ വ്യവസ്ഥകളെ തകർക്കുന്ന പ്രവർത്തനങ്ങളും മതേതര രാജ്യത്തിന് വെല്ലുവിളിയാകുന്നതായി കാഞ്ഞിരപ്പള്ളി മഹൽ ജമാഅത്ത് കോർഡിനേഷൻ കൗൺസിൽ എക്സിക്യൂട്ടീവ് യോഗം അഭിപ്രായപ്പെട്ടു. മതവിവേചനം മതേതരത്തെ രാജ്യത്തിന് വിപരീതമാണ്. അത്തരം പ്രവർത്തനങ്ങൾ രാജ്യത്തിന്റെ ഐക്യം തകർക്കുമെന്നും യോഗം വിലയിരുത്തി. മേഖലയിലെ 60 ജമാഅത്തുകളിലെ ഗവൺമെന്റ് എംപ്ലോയീസ്, റിട്ടയർഡ് ജീവനക്കാർ, കർഷകർ, യുവജന വിഭാഗം, ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്കായി വിവിധ ഉപസമിതികൾ രൂപീകരിക്കുവാനും യോഗം തീരുമാനിച്ചു. ചെയർമാൻ ഹാജി പി എ അബ്ദുൾ സലാം പാറകൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് ചീഫ് ഇമാം പി എ ഷിഹാർ മൗലവി സക്കാത്ത് സംവിധാനം മഹലുകളിൽ എന്ന വിഷയത്തിൽ മുഖ്യ പ്രഭാഷണവും പാറത്തോട് മസ്ജിദ് ചീഫ് ഇമാം അൽ ഹാഫിൾ മുസ്തി ഷംസുദ്ദീൻ അൽ കൗസരി ആമുഖ പ്രഭാഷണവും നടത്തി. സി യു അബ്ദുൾ കരീം, കെ എ അബ്ദുൾ അസീസ്, ടി എസ് റഷീദ, മുഹമ്മദ് നയാസ്, ടി ഇ സിദ്ദിഖ, വി ടി അയൂബ് ഖാൻ, അബ്ദുൾ കലാം ആരിഫ്, പി എച്ച് ഷുക്കൂർ, ഷാജി പടിക്കൽ, പി എച്ച് ഹുസൈൻ, നൌഷാദ് വെമ്പിളി, മുഹമ്മദ് ഫൈസൽ, അബ്ദുൾ റസാഖ്, കെ ഇ എ അസീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ബ്യൂറോ, കാഞ്ഞിരപ്പള്ളി.